ഹലോ, റിവ്യൂ ഓഫ് C++ പ്രോഗ്രാമിംഗ് അതിൻ്റെ അവസാന പാർട്ടിലേക്ക് കടക്കുകയാണ്. റെഡിയല്ലേ? ഓക്കെ. ജമ്പ് സ്റ്റേറ്റ്മെൻറ്റ്സ് നമ്മൾ ഓൾറെഡി പ്രോഗ്രാം എക്സിക്യൂഷൻ്റെ ഫ്ലോ, സീക്വൻഷ്യൽ ഫ്ലോ ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ സീക്വൻഷ്യൽ ഫ്ലോ ആൾട്ടർ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താ ഉപയോഗിച്ചത്? കൺട്രോൾ സ്റ്റേറ്റ്മെൻറ്റ്സ് ഉപയോഗിച്ചു. അവിടെ ഒരു കണ്ടീഷനെ ബേസ് ചെയ്തിട്ടാണ് സീക്വൻഷ്യൽ ഫ്ലോ ആൾട്ടർ ചെയ്യുന്നത്. ഇപ്പം ജമ്പ് സ്റ്റേറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ഇവിടെ കണ്ടീഷൻ ഇല്ല, അൺകണ്ടീഷണലി ഈ സീക്വൻഷ്യൽ ഫ്ലോ ഓഫ് എക്സിക്യൂഷൻ ആൾട്ടർ ചെയ്യുകയാണ്. അപ്പം അതിനെയാണ് നമ്മൾ ജമ്പ് എന്ന് വാക്കുകൊണ്ട് ഇതിന് ഉദ്ദേശിക്കുന്നത്. അത് അൺകണ്ടീഷണലായിട്ട് പ്രോഗ്രാം എക്സിക്യൂഷൻ്റെ സീക്വൻഷ്യൽ ഫ്ലോ ആൾട്ടർ ചെയ്യുകയാണ്. ഇപ്പോൾ ജമ്പ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഏതൊക്കെയാ? ഗോ ടു, ബ്രേക്ക്, കണ്ടിന്യൂ, റിട്ടേൺ. മറക്കണ്ട, ഗോ ടു, ബ്രേക്ക്, കണ്ടിന്യൂ, റിട്ടേൺ. ഈ 4 കീവേഡ്സ് ആണ്, അതുകൊണ്ട് സ്മോൾ ലെറ്റേഴ്സ് തന്നെ എപ്പോഴും യൂസ് ചെയ്യാം. ക്ലിയർ? ഇനി ഓരോന്നും നമുക്ക് എന്താണെന്ന് പരിശോധിക്കാം. ഗോ ടു സ്റ്റേറ്റ്മെന്റ്, അതിൻ്റെ സിൻടാക്സ് ഒന്ന് നമുക്ക് നോക്കാം. ഗോ ടു ലേബൽ. ഓക്കെ, പിന്നെ ഞാനിവിടെ ലേബൽ എന്ന് എഴുതി കോളൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ലേബൽ എന്ന് പറയുന്നത് ഐഡന്റിഫയർ ആണ്. എന്തുപയോഗിക്കാം? ഐഡന്റിഫയർ ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. അപ്പോൾ ആ സിൻടാക്സിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഈ എക്സാമ്പിൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. നോക്കൂ, ഇൻറ്റ് i = 1 ഒരു വാരിയബിൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു ലേബലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നോക്കൂ, ലേബലാണ് സ്റ്റാർട്ട്, ഒരു ഐഡന്റിഫയർ ആണ്. സി ഔട്ട് ഐ, ഇവിടെ എന്താ സംഭവിക്കുക? ഐയുടെ വാല്യൂ 1 ആയതുകൊണ്ട് സി ഔട്ട് ഐ എന്ത് പ്രിന്റ് ചെയ്യും? 1 എന്ന് പ്രിന്റ് ചെയ്യും. പ്ലസ് ഐ, ഐയുടെ വാല്യൂ ഒന്ന് കൂടി. ഈ 5 <= 50, ഐയുടെ വാല്യൂ എത്രയാണ് ഇപ്പോൾ? 2i. 2 <= 50 ആണല്ലോ. അപ്പോൾ തൊട്ട് താഴെയുള്ള സ്റ്റേറ്റ്മെന്റ് വർക്ക് ചെയ്യും. താഴെ എന്താ ഉള്ളത്? ഗോ ടു സ്റ്റാർട്ട്. ഗോ ടു സ്റ്റാർട്ട്, ഈ സ്റ്റാർട്ട് എവിടെയുണ്ട്? തൊട്ട് മുകളിലുണ്ട്. അതെന്താ? ലേബലാ. ഇപ്പോൾ ഗോ ടുവിൻ്റെ കൂടെയുള്ള ലേബൽ എന്താ? സ്റ്റാർട്ട്. ആ ലേബൽ തന്നെയാണ് എവിടെയുള്ളത്? ഇവിടെ. ക്ലിയർ? അപ്പോൾ ഗോ ടു സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാർട്ട് എന്ന് പറയുന്ന ലേബൽ എവിടെയാണോ പ്രോഗ്രാമിൽ ഉള്ളത് അവിടത്തേക്ക് ജമ്പ് ചെയ്യും. ഈ ഒരു കോഡിൽ സ്റ്റാർട്ട് ആദ്യമാണ്, അതുകൊണ്ട് ആദ്യത്തേക്ക് ജമ്പ് ചെയ്യും. ഇനി നമ്മൾ എഴുതുന്ന പ്രോഗ്രാമിൽ ഈ ലേബൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കാം ഫംഗ്ഷൻ്റെ അകത്ത്, അങ്ങോട്ട് ജമ്പ് ചെയ്യും. ഇതാണ് ഗോ ടു സ്റ്റേറ്റ്മെന്റിന്റെ യൂസ്. നോക്കൂ, ദ ഗോ ടു സ്റ്റേറ്റ്മെന്റ് ക്യാൻ ട്രാൻസ്ഫർ ദ പ്രോഗ്രാം കൺട്രോൾ ടു എനിവെയർ ഇൻ ദ ഫംഗ്ഷൻ. ദ ടാർഗറ്റ് ഡെസ്റ്റിനേഷൻ ഈസ് മാർക്ക്ഡ് ബൈ എ ലേബൽ. അതാണ് ഈ ലേബൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു ഐഡന്റിഫയർ ആണ്. ഇപ്പൊ നോക്കൂ, സിൻടാക്സ് നോക്കൂ, ഗോ ടു ലേബൽ, പിന്നെ പ്രോഗ്രാം കോഡുകളൊക്കെ നമ്മൾ എഴുതും. ആ ലേബൽ എവിടെയാണോ ഉള്ളത് അങ്ങോട്ടേക്ക് ജമ്പ് ചെയ്യും. ആ ഇടയിലുള്ള കോഡ് മുഴുവനും സ്കിപ്പ് ചെയ്യും. ഇതാണ് ജമ്പ് സ്റ്റേറ്റ്മെന്റിന്റെ യൂസ്. ക്ലിയർ? ഈ എക്സാമ്പിൾ നോക്കി അതിന്റെ വർക്കിംഗ് മനസ്സിലാക്കിയാൽ ഇതിന്റെ കാര്യം എളുപ്പമായി. ഒന്നാമത്തെ ജമ്പ് സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞു, ഗോ ടു സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തെ നോക്കുക, ബ്രേക്ക് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, നോക്കി ഈ ഒരു ഫോർ ലൂപ്പ് നോക്കൂ. ഫോർ i = 1, i <= 10, i++. ഈ ഒരു വർക്കിംഗ് മനസ്സിലായാൽ ബ്രേക്കിന്റെ യൂസും മനസ്സിലാവും. ഫോർ ലൂപ്പിന്റെ വർക്കിംഗ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അതൊക്കെ തറവായിരിക്കും. ഇപ്പം എന്താ സംഭവിക്കുക? i = 1 എന്ന് പറയുന്ന വാല്യൂ ഐയിലേക്ക് ഇനീഷ്യലൈസ് ചെയ്തു. i <= 10 എക്സ്പ്രഷൻ ഇവാലുവേറ്റ് ചെയ്യും. എക്സ്പ്രഷൻ ട്രൂ ആണെങ്കിൽ എന്താ സംഭവിക്കുക? ഫോർ ലൂപ്പിൽ ലൂപ്പിന്റെ അകത്തേക്ക് പോകും. ലൂപ്പിന്റെ അകത്തിൽ എന്താ ഉള്ളത്? ഈഫ് i = 5. പക്ഷെ അത് ശരിയല്ല, കാരണം ഐയുടെ വാല്യൂ 1 ആണ്. ഈ കണ്ടീഷൻ തെറ്റായതുകൊണ്ട് തൊട്ട് താഴെയുള്ള സ്റ്റേറ്റ്മെന്റ് വർക്ക് ചെയ്യൂല. അതിന് താഴെ എന്താ ഉള്ളത്? സി ഔട്ട് ഐ, ഐയുടെ വാല്യൂ പ്രിന്റ് ചെയ്യും. അതെന്താ? 1 എന്ന് പ്രിന്റ് ചെയ്യും. ഓക്കെ, ഇത് ലൂപ്പാണ്. ലൂപ്പായതുകൊണ്ട് നേരെ എന്ത് സംഭവിക്കും? ഇൻക്രിമെന്റ് നടക്കും. ഓക്കെ, അപ്ഡേഷൻ പാർട്ട്. ഐയുടെ വാല്യൂ 2i, 2 <= 10. അത് ശരിയാണ്. ലൂപ്പിന്റെ അകത്തേക്ക് പോകും. ഈ 5 = 5 ആണോ? അല്ല.
ഇപ്പം ബ്രേക്ക് ആവില്ല. സി ഔട്ട് ഐ എന്ത് പ്രിൻ്റ് ചെയ്യും? 2 പ്രിൻ്റ് ചെയ്യും. വീണ്ടും ഐ ഇൻക്രിമെൻ്റ് ആയി 3 ആയി. 3 ലെസ് ദാൻ ഈക്വൽ ടു 10 ആണോ? ശരിയാണ്. ഐ ഈക്വൽ ടു 5 ആണോ? അല്ല. സി ഔട്ട് ഐ എന്ത് പ്രിൻ്റ് ചെയ്തു? 3 പ്രിൻ്റ് ചെയ്തു. വീണ്ടും ഇൻക്രിമെൻ്റ് ആയി ഐ പ്ലസ് പ്ലസ് 4 ആയി. 4 ലെസ് ദാൻ ഈക്വൽ ടു 10 ശരിയാണ്. ഇത് ഫോൾസ് ആണ്. ഐ പ്രിൻ്റ് ചെയ്തു, 4 പ്രിൻ്റ് ചെയ്തു. ക്ലിയർ? ഐ ഇൻക്രിമെൻ്റ് ആയി 5 ലെസ് ദാൻ ഈക്വൽ ടു 10 കണ്ടീഷൻ ശരിയാണ്. ഇഫ് ഐ ഈക്വൽ ടു 5 ഇപ്പം ഐയുടെ വാല്യൂവും 5ഉം ഈക്വൽ ആണ്. അപ്പം തൊട്ട് താഴെയുള്ള സ്റ്റേറ്റ്മെന്റ് വർക്ക് ചെയ്യും. അതെന്താ? ബ്രേക്ക്. അപ്പോൾ എന്ത് സംഭവിക്കും? ആ ലൂപ്പിൽ നിന്നും നേരെ പുറത്തേക്ക് പോകും. അപ്പോൾ ഒരു ലൂപ്പിൽ നിന്നും എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്? ബ്രേക്ക്. അപ്പോൾ ഈ ഒരു കോഡിന്റെ ഔട്ട്പുട്ട് എന്തേ കിട്ടുള്ളൂ? 1 2 3 4 എന്നേ കിട്ടുള്ളൂ. കാരണം ബാക്കി 5 ആയി കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്യാനാണ് പറയുന്നത്. പിന്നെ ലൂപ്പിന് പുറത്തേക്ക് പോയി. ഓക്കെ, ഇതാണ് ബ്രേക്കിന്റെ യൂസ്. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. സ്വിച്ചിന്റെ കൂടെ ബ്രേക്ക് ഉപയോഗിക്കുന്ന കേസ് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. സ്വിച്ചിന്റെ അവിടെയും എക്സിറ്റ് ആവും. ലൂപ്പിൽ നിന്നും എക്സിറ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ഉപയോഗിക്കും? ബ്രേക്ക് ഉപയോഗിക്കും. ക്ലിയർ ആയില്ലേ? ഈ ഒരു കോഡ് മനസ്സിലായി കഴിഞ്ഞാൽ ബ്രേക്കിന്റെ യൂസേജും ഫോർ ലൂപ്പിന്റെ യൂസേജും ഒക്കെ മനസ്സിലാവും. ക്ലിയർ? നെക്സ്റ്റ് കണ്ടിന്യൂ. നോക്കുക, കണ്ടിന്യൂ അതിന്റെ വർക്കിങ്ങും ഇതേ എക്സാമ്പിൾ വെച്ചിട്ട് നമ്മൾ പറയാണ്. ഫോർ ഐ ഈക്വൽ ടു 1 ഐ ലെസ് ദാൻ ഈക്വൽ ടു 5 ഐ പ്ലസ് പ്ലസ്. അപ്പം ഐയുടെ വാല്യൂ 1 ആണ്. 1 ലെസ് ദാൻ ഈക്വൽ ടു 5 കണ്ടീഷൻ ട്രൂ ആയതുകൊണ്ട് നേരെ ലൂപ്പിനകത്ത് വന്നു. ഇഫ് ഐ ഈക്വൽ ടു 2 അല്ല, കാരണം ഐയുടെ വാല്യൂ 1 ആണ്. അപ്പം അതുകൊണ്ട് കണ്ടിന്യൂ വർക്ക് ചെയ്യാതെ എന്ത് സംഭവിക്കും? സി ഔട്ട് ഐ ഐയുടെ വാല്യൂ 1 എന്ന് പ്രിന്റ് ചെയ്തു. ലൂപ്പ് ആയതുകൊണ്ട് എന്ത് സംഭവിക്കും? ഐ ഇൻക്രിമെന്റ് ആവും. ഓക്കെ, ഐയുടെ വാല്യൂ 2 ആയി. 2 ലെസ് ദാൻ ഈക്വൽ ടു 5 ശരിയാണ്. ലൂപ്പിനകത്തേക്ക് പോകുന്നു. ഇഫ് ഐ ഈക്വൽ ടു 2 ഐ എന്താ? 2 ആണ്. ഇത് ശരിയായി. ഈ എക്സ്പ്രഷൻ ട്രൂ ആയതുകൊണ്ട് തൊട്ട് താഴെയുള്ള കണ്ടിന്യൂ വർക്ക് ചെയ്യും. കണ്ടിന്യൂ എന്ന് പറഞ്ഞാൽ എന്താ? നെക്സ്റ്റ് ഇറ്ററേഷൻ നടക്കും എന്ന് പറഞ്ഞാൽ ബിഗിനിങ് ഓഫ് ദ ലൂപ്പിലേക്ക് പോകും. ഓക്കെ, അതായത് കണ്ടിന്യൂന് തൊട്ട് താഴെയുള്ള ഈ സി ഔട്ട് സ്റ്റേറ്റ്മെന്റ് വർക്ക് ചെയ്യാതെ വീണ്ടും ബിഗിനിങ്ങിലേക്കാണ് പോകുന്നത്. നെക്സ്റ്റ് ഇറ്ററേഷനിലേക്കാണ് പോകുന്നത്. ഐയുടെ വാല്യൂ 3 ആവും. 3 ലെസ് ദാൻ ഈക്വൽ ടു 5 താഴേക്ക് വരും. പക്ഷെ ഇവിടെ 3 അല്ല. സി ഔട്ട് ഐ 3 എന്ന് പ്രിന്റ് ചെയ്യും. അപ്ഡേഷൻ നടക്കും. 4 ലെസ് ദാൻ ഈക്വൽ ടു 5 ഐയുടെ വാല്യൂ 4 ആണ്. അപ്പോൾ ഇത് ട്രൂ അല്ല. 4 പ്രിന്റ് ചെയ്യും, 5 പ്രിന്റ് ചെയ്യും. പക്ഷെ ഇവിടെ സംഭവിച്ച ഔട്ട്പുട്ട് നോക്കൂ. 1 2 ഇല്ല. 3 4 5. എന്തുകൊണ്ടാണ് 2 ഇല്ലാത്തത്? 2 ഇവിടെ ട്രൂ ആയതുകൊണ്ട് കണ്ടിന്യൂ എന്ന് പറഞ്ഞു. അപ്പൊ തൊട്ട് താഴെയുള്ള ഈ സ്റ്റേറ്റ്മെന്റ് വർക്ക് ചെയ്യാതെ നെക്സ്റ്റ് ഇറ്ററേഷനിലേക്ക് പോകുന്നു, ബിഗിനിങ്ങിലേക്ക് പോകുന്നു. അതാണ് കണ്ടിന്യൂ. അപ്പം ബ്രേക്കും കണ്ടിന്യൂ തമ്മിലുള്ള ഡിഫറൻസ് ക്ലിയർ ആയ? ബ്രേക്ക് ആണെങ്കിൽ ആ ലൂപ്പ് നമുക്ക് പുറത്തേക്ക് പോകും. കണ്ടിന്യൂ ആണെങ്കിൽ നെക്സ്റ്റ് ഇറ്ററേഷനിലേക്ക് പോകും, ബിഗിനിങ് ഓഫ് ദ ലൂപ്പിലേക്ക് പോകും. ഇതാണ് ഇത് തമ്മിലുള്ള മെയിൻ ഡിഫറൻസ്. മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഈ ഒറ്റൊരു എക്സാമ്പിൾ ഓർമ്മിച്ചാൽ മതി. ഓക്കെ, അടുത്തത് റിട്ടേൺ. റിട്ടേണെ കുറിച്ച് നമ്മൾ വിശദമായി അടുത്ത ഫംഗ്ഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ നമുക്ക് വരുന്നുണ്ട്. അതിൽ വിശദമായി പഠിക്കേണ്ടതുണ്ട്. തൽക്കാലം ഓർമ്മിക്കുക, ഫംഗ്ഷൻ നോക്കൂ, ഇറ്റ് ഈസ് യൂസ്ഡ് ടു ട്രാൻസ്ഫർ കൺട്രോൾ ബാക്ക് ടു ദി കോളിംഗ് പ്രോഗ്രാം. ഈ കോളിംഗ് പ്രോഗ്രാം എന്തൊക്കെയാണെന്നുള്ളത് ഫംഗ്ഷൻ പറയുമ്പോൾ നമുക്ക് വിശദമായി പറയാം. അപ്പോൾ കോളിംഗ് പ്രോഗ്രാമിലേക്ക് കൺട്രോളിനെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ടു കം ഔട്ട് ഓഫ് എ ഫംഗ്ഷൻ എന്നൊക്കെ തൽക്കാലം ഒന്ന് ഓർമ്മിച്ചു വെക്കുക. വിശദമായി നമുക്ക് റിട്ടേൺ അന്നേരം നോക്കാം. ഓർമ്മിക്കുക, കൺട്രോൾ കോളിംഗ് പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ടു കം ഔട്ട് ഓഫ് എ ഫംഗ്ഷൻ. ഇതിനാണ് എന്ത് ഉപയോഗിക്കുന്നത്? റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കുന്നത്. അപ്പം ഇത്രയുമാണ് ജമ്പ് സ്റ്റേറ്റ്മെന്റ്സ്. ഏതൊക്കെയാ? ഗോ ടു, ബ്രേക്ക്, കണ്ടിന്യൂ ആൻഡ് റിട്ടേൺ. ഇത് പറയുമ്പോൾ ഈ കൂട്ടത്തിൽ ഒരാളെയും കൂടെ ഓർമ്മിക്കുന്നത് നല്ലതാണ്. എക്സിറ്റ് ഫംഗ്ഷൻ. ഇയാൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താ? ഒരു സ്റ്റാൻഡേർഡ് ലൈബ്രറി ഫംഗ്ഷൻ ആണ്. ഹെൽപ്സ് ടു ടെർമിനേറ്റ് എ പ്രോഗ്രാം. നമ്മളൊരു പ്രോഗ്രാമിൽ എക്സിറ്റ് ഫംഗ്ഷൻ എഴുതി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പ്രോഗ്രാമിന്റെ ടെർമിനേഷൻ ആണ് നടക്കുക. ഓക്കെ, അപ്പൊ ഇതും കൂടി ഈ കൂട്ടത്തിൽ ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്.
അപ്പം ഇത്രയുമാണ് ജമ്പ് സ്റ്റേറ്റ്മെന്റ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ റിവ്യൂ ഓഫ് C++ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നതിൻ്റെ ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മുൻ വർഷങ്ങളിൽ ചോദിച്ച ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.